ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് ദൈവനെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ദൈവജന ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 19:3 വാക്യമാണ്. ചുങ്കക്കാരിൽ പ്രമാണിയായിരുന്ന സക്കായി എന്ന് പറയുന്ന മനുഷ്യൻ കർത്താവ് യേശു ക്രിസ്തുവിനെ കണ്ട കാര്യവും യേശു സക്കായിയെ കണ്ട് സഖായിയുടെ ജീവിതത്തിൽ ഉളവായ മാനസാന്തരത്തെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെയാണ് 3 വാക്യം, യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ സക്കായി ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ സക്കായി ശ്രമിച്ചപ്പോൾ സക്കായിയുടെ ജീവിതത്തിൽ 2 പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന അങ്ങനെയാണ്. 2 പ്രതിബന്ധങ്ങളിൽ ഒന്നാമത്തെ പ്രതിബന്ധം അല്ലെങ്കിൽ ഒന്നാമത്തെ തടസ്സം എന്ന് പറയുന്നത് യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നതായ പുരുഷാരം മുഖാന്തരം കർത്താവ് യേശുവിനെ കാണുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ ദൈവസഭയുടെ അംഗങ്ങളായിരിക്കുമ്പോൾ, ആത്മീയ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഒരു മാതൃകാപരമായിരിക്കുന്ന ജീവിതമാണ് നമ്മളെപ്പോഴും നയിക്കേണ്ടത്. എന്നാൽ അങ്ങനെ പരമാർത്ഥികളായിരിക്കുന്ന അനേകർ, അല്ലെങ്കിൽ ശുശ്രൂഷകന്മാരാണെങ്കിലും വിശ്വാസികളാണെങ്കിലും പരമാർത്ഥികളായിരിക്കുന്ന ആൾക്കാരുള്ളപ്പോൾ തന്നെ യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം നയിക്കാതെ ക്രിസ്ത്യാനികൾ എന്നല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന് പറയുന്ന ഭാവിക്കുന്നതായ വ്യക്തികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ക്രിസ്ത്യാനികൾ എന്ന് ഭാവിക്കുന്നതായ വ്യക്തികളുടെ ജീവിതം കണ്ടാൽ മറ്റൊരാൾക്കാരെ കാണുവാൻ കഴിയത്തില്ല, യേശുവിനെ കാണുവാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളതായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തീയ ജീവിതം ഒരു ഭാവനയോ അല്ലെങ്കിൽ ഒരു അഭിനയിക്കുന്നതായ ഒരു രീതിയോ അല്ല. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വന്ന മാതൃകാപരമായിരിക്കുന്ന ജീവിതം നയിച്ച പരമാർത്ഥികളായി നമ്മൾ തീരുകയാണെങ്കിൽ നാം മുഖാന്തരം നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് മറ്റുള്ളവരും എന്ത് ചെയ്യും? യേശുവിനെ സ്വീകരിക്കാൻ ഇടയായിത്തീരും. അപ്പോൾ സഖായിയുടെ ജീവിതത്തിൽ ഒന്നാമത്തെ തടസ്സം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അറിയുന്നു എന്ന് ഭാവിക്കുന്നതായ വ്യക്തികളായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ തടസ്സമെന്ന് പറയുന്നത് താൻ വളർച്ചയിൽ കുറിയവനായിരുന്നു അല്ലെങ്കിൽ ഉയരം കുറവുള്ളവനായിരുന്നു എന്നുള്ളതാണ്. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മളും ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടായ്മകളിലും നാം ആയിരിക്കുന്ന പല സാഹചര്യങ്ങളിലും അറിവിൽ അല്ലെങ്കിൽ ആത്മീയ വളർച്ചയിൽ വളരെ കുറവുള്ളതായ വ്യക്തികളുണ്ട്. അത് വളരെ ദോഷം ചെയ്യും. ആത്മീയ വളർച്ചയിൽ, ആത്മീയമായി വളരുവാൻ ആഗ്രഹിക്കാത്തതായ അനേക വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വളർച്ചയിൽ കുറുകിയ ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരിപൂർണതയിൽ നമുക്ക് എത്തിച്ചേരുവാൻ കഴിയത്തില്ല. ദൈവത്തിൽ പൂർണ്ണമായ ജീവിതം നമ്മൾ നയിക്കുമ്പോൾ തിരുവചനം ഇങ്ങനെയാണ്, എഫേസ്യരുടെ ലേഖനം 4:12 ഇങ്ങനെ പറയുന്നു, തികഞ്ഞ പുരുഷത്വവും ക്രിസ്തുവിൻ്റെ സമ്പൂർണതയായ പ്രായത്തിൻ്റെ അളവും പ്രാപിക്കണമെന്ന്, അല്ലെങ്കിൽ അപ്രകാരം ഒരു പൂർണ്ണതയിൽ എത്തിച്ചേരണമെന്ന് എന്ത് ചെയ്യുകയാണ്? കർത്താവ് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത് ക്രിസ്തുയേശുവിലുള്ള പാപം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. ക്രിസ്തുയേശുവിലുള്ള പാപം തന്നെ ആരിലുണ്ടായിരിക്കണം? നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് കർത്താവിൽ പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സക്കായി ഈ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഒരു കാട്ടത്തീയിന്മേൽ കയറി യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ആഗ്രഹിച്ചു. എന്നാൽ നമുക്ക് ആ സംഭവം വളരെ വ്യക്തമായിട്ട് അറിയാം. കർത്താവ് യേശു ക്രിസ്തു സക്കായിയെ കാണുവാനും സക്കായിയുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉളവായി യഥാർത്ഥത്തിൽ യേശുവിനെ അറിയുവാൻ, യേശുവിനെ സ്നേഹിക്കുവാൻ ഇടയായിത്തീർന്ന പശ്ചാത്തലമാണ് എന്തിയിരിക്കുന്നത് സഖായിയുടെ ജീവിതത്തിലൂടെ അല്ലെങ്കിൽ ഈ ഭാഗത്തോടെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമുക്കും നാം മുഖാന്തരം മറ്റുള്ളവർ യേശുവിനെ അറിയുവാൻ അല്ലെങ്കിൽ നാം ഒരു തടസ്സമായിരിക്കുന്നുവോ എന്ന് ചിന്തിക്കാം. മറ്റൊരു വ്യക്തി വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് നാം ഒരിക്കലും ഒരു തടസ്സമാകാതെ ഒരു മാതൃകാപരമായിരിക്കുന്ന ജീവിതം നയിപ്പാനും ആത്മീയ വളർച്ചയിൽ മുരടിക്കാതെ ആത്മീയ വളർച്ചയിൽ അനുദിനം വളർന്നു വരുന്നതായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിന് ഇന്ന് ദൈവജനം കേട്ട നിങ്ങൾ എല്ലാവരും കർത്താവ് സഹായിക്കട്ടെ. നമ്മുടെ ജീവിതം മുഖാന്തരം, നമ്മുടെ ആത്മീയ വളർച്ച മുഖാന്തരം മറ്റൊരാൾ യേശുവിനെ അറിയാനിടയായി തീരണം. ഈ സമയത്തെ കണ്ടടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, അനുഗ്രഹിക്കൂടെ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ അറിയുവാൻ, കർത്താവ് എങ്ങനെയുള്ളവനെന്ന് മനസ്സിലാക്കുവാൻ സക്കായി ആഗ്രഹിച്ചതുപോലെ അനേക ജീവിതങ്ങൾ കർത്താവ് നാളുകളിൽ ആഗ്രഹിക്കുകയാണ്. എന്നാൽ പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങൾ, മാതൃകാപരമായ ജീവിതം നയിക്കാത്ത വ്യക്തികളൊക്കെയും അതിന് തടസ്സമായി തീരുന്നു. വളർച്ചയിൽ മുരടിച്ചതായ ഒരു അനുഭവമുണ്ടെങ്കിൽ അതും മറ്റുള്ളവർക്ക് അത് തടസ്സമായി തീരുന്നു. കർത്താവ്, അപ്രകാരമുള്ള ജീവിതാനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റി പൂർണ്ണമായി മാതൃകാപരമായിരിക്കുന്ന ഒരു ജീവിതവും ദൈവവചന
വചനത്തിലുള്ള ആത്മീയ വളർച്ചയുടെ അനുഭവം ഉണ്ടാകുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണം. സഹായിയെ പോലെ അനേകർ യേശുവിനെ അറിയുവാൻ മാനസാന്തരത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്രകാരമുള്ളവർ കടന്നു വന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവരാജ്യത്തിൻ്റെ ബന്ധിയിലിരുപ്പാനും അവരെയൊക്കെയും കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം. പ്രാർത്ഥന ഘടനായ സ്തോത്രം യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ. ആമേൻ. Thank you so much for watching. Hope this message was helpful to you. And if you're new to this channel, please subscribe to our channel and turn the bell icon on so that you won't be missing out any of our future updates. God loves you.